തെളിഞ്ഞു കാണാമായിരുന്നു. കല്ലുകൾ കോർത്ത മൂക്കുത്തി ധരിച്ച അല്ലിയുടെ മുഖം, പട്ടിൽ പൊതിഞ്ഞിരുന്ന ആഭരണങ്ങൾ വീഴ്ചയിൽ നിലത്താകെ ചിതറിക്കിടക്കുന്നു. കാർവേണിയോടുള്ള പകയും ആഭരണങ്ങളോടുള്ള ഭ്രമവും ഉള്ളിലാളി കത്തിച്ചുകൊണ്ട് അവൻ അവൾക്കരികിലേക്ക് നടന്നു നീങ്ങി. അല്ലിയെ ഏറെ പ്രണയത്തോടെ അവൻ ചേർത്തു പിടിച്ചു. വാത്സല്യം നൽകി. കള്ളിമുൾ ചെടിയിൽ തട്ടിയ അവളുടെ ചെറുവിരലിലെ മുറിവിന് ശുശ്രൂഷ നൽകി. നാട്ടിൽ പരന്ന കഥകളെയെല്ലാം അവൻ അവൾക്ക് മുന്നിൽ കെട്ടുകഥകളാക്കി മാറ്റി. നമ്പിയുടെ വാക്കുകളിൽ അന്ധമായി വിശ്വസിച്ച അല്ലി അവന്റെ മാറിൽ വീണ് കരഞ്ഞു. ഒരു നിമിഷമെങ്കിലും അവനെ അവിശ്വസിച്ചതിൽ അവൾ അവനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു. നമ്പിക്ക് അല്ലിയുടെ ചോരയിൽ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നുവെന്ന സത്യം. ഏറെ സന്തോഷത്തോടെ അവന്റെ മാറിൽ തലചായ്ച്ചു കിടന്നാണ് അല്ലി അത് പറഞ്ഞതെങ്കിലും നമ്പിക്കതൊരു ശുഭവാർത്തയായിരുന്നില്ല. പ്രണയത്തിന്റെ പൊയ്മുഖം അല്ലിക്ക് മുന്നിൽ കാണിച്ചുകൊണ്ട് അവൾക്കവൻ തന്റെ നെഞ്ചിലെ ചൂട് മതിയാവോളം നൽകി. ശേഷം അവളെ നിദ്രയുടെ ലോകത്തേക്ക് യാത്രയച്ചു. ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത മറ്റൊരു ലോകത്തേക്ക്. അല്ലിയായി മിഴികൾ മൂടിയ പെൺശരീരം